അത് കണ്ണിന് നല്ല സുഖമാണ്. അപ്പൊ ഇങ്ങനെ കുറച്ച് പറന്നപ്പോ ഞാൻ എന്റെ നഖം കൊണ്ട് രണ്ട് കണ്ണിലും ഇങ്ങനെ വാലിട്ട് പോലെ നഖം വെച്ച് ഇങ്ങനെ ആക്കിയതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്നത്തെ സ്റ്റൈൽ അങ്ങനെ ഇരുന്നോട്ടെ. ഓക്കെ, ആക്ച്വലി പറഞ്ഞ സ്റ്റൈലൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം അല്ലേ. പണ്ടത്തെ സ്റ്റൈലൊക്കെ ഇപ്പൊ ഭയങ്കര ഫാഷനായിട്ട് വരുന്നുണ്ട്. അപ്പോ അപ്പോൾ ഇന്നൊരു ഫ്ലിപ്കാർട്ട് ഹോളാണ്. ഫ്ലിപ്കാർട്ട് ഹോൾ എന്ന് പറയുമ്പോൾ ഡ്രസ്സും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ കൂടുതലും വാങ്ങിച്ചിരിക്കുന്നത് ബെഡ്ഷീറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ ഇതിലൊരു ബെഡ്ഷീറ്റ് ഞാൻ അലക്കിയായിരുന്നു, കാരണം എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊരു 3D ബെഡ്ഷീറ്റ് ആണ്, അടിപൊളി ബെഡ്ഷീറ്റ് ആണ്. എന്താണ്, 299 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു 299 രൂപയ്ക്ക് അതും ക്വീൻ സൈസ് ആണോ കിങ് സൈസ് ആണോ? ക്വീൻ സൈസ് ആണെന്നോ? യെസ്, ക്യൂൻ സൈസ് ബെഡ്ഷീറ്റ് 299 അതും 3D ബെഡ്ഷീറ്റ് വിത്ത് പില്ലോ കവർ. അങ്ങനെ വിചാരിക്കുമ്പോൾ നിങ്ങളായിരിക്കും ക്വാളിറ്റി എത്രയുണ്ടെന്ന് അത് കാണിച്ചുതരാം. അപ്പൊ നമുക്ക് ആദ്യം ബെഡ്ഷീറ്റ് തന്നെ തുടങ്ങണോ? ആദ്യം ബെഡ്ഷീറ്റ് തുടങ്ങണ്ട, വേറൊരു സൂത്രം കാണിച്ചുതരാം കേട്ടോ ഞാൻ. ഈ രണ്ട് സംഭവങ്ങളുണ്ടോ അല്ലേ, നോക്ക് ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ കണ്ണട ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. കൂളിംഗ് ഗ്ലാസ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഇതൊരു പെയറായിട്ടാണ്. ഇത് നമ്മുടെ ചേട്ടൻ്റെയും ഇത് എൻ്റെയും ഇട്ട് വയ്ക്കാൻ ഇതാണ്. അപ്പോൾ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു എന്താണ് നല്ല രസമുണ്ട് കാണാനും. നമുക്ക് വീട്ടിൽ ഷോക്കേസിലൊക്കെ വെക്കുകയും ചെയ്യാം, യൂസ്ഫുൾ ആണ് താനും. അപ്പം ഞാൻ അതെങ്ങനെയാണെന്ന് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് വെച്ച് കാണിക്കാൻ വേണ്ടി നമുക്കൊരു കണ്ണട വേണ്ടേ അല്ലേ. അപ്പോൾ ഈ ഒരു കണ്ണടയല്ല, ആക്ച്വലി ഇതൊരു കൂളിംഗ് ഗ്ലാസ് ആണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നമുക്ക് അതായത് പർപ്പസ് ചിലപ്പോൾ ഇത് മീറ്റ് ചെയ്യില്ല, പക്ഷെ നമുക്ക് ഇതൊരു സ്റ്റൈൽ ലുക്കിന് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഗ്ലാസ് ആണിത്. ഓക്കെ, നമ്മൾ ഇത് ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാം ചുമപ്പായി നമുക്ക് തോന്നും എന്താ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. നമുക്കൊരു ഞാനൊരു ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് വാങ്ങിച്ചത്. പക്ഷെ എന്താ പറയണത്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കണ്ട നല്ല രസമില്ലേ കാണാൻ? ഇത് വെക്കണോ വേണ്ടയോ? വേണ്ട അല്ലേ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഇതിന് എത്രയാ? 200 രൂപയോ 199 രൂപ എന്തോ ഉള്ളൂ. താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവത്തിൽ എങ്ങനെയാണ് ഈ ഗ്ലാസ് വെക്കാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ ഒരു സുനാപ്പി ഉണ്ട്. ആ സുനാപ്പിയിൽ ഇങ്ങനെ വെക്കുക, കണ്ടോ? ചിങ്ചിങ് ചിങ്, കണ്ട നല്ല രസമില്ലേ കാണാൻ? ഇങ്ങനെയാണ് നമ്മളുടെ ഗ്ലാസ് വെക്കുക. ഓക്കെ, അപ്പൊ നല്ല സേഫ് ആയിട്ട് ഇരുന്നോളും. ഇതിനാണ് കേട്ടോ ഈ ഇതൊരു വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഈ രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ഇത് എന്താണ്, ഹൂപ്പ് എന്നോ ദ വൂപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. വൂപ്പോ ഹൂപ്പോ എന്തൊരു സാധനം. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കടലാസൊക്കെ ഉണ്ട്. പക്ഷേ അതേ നേരം വെച്ച് കഴിഞ്ഞാൽ തലവേദന എടുക്കാമായിരുന്നു എനിക്ക്. അതാണ് ഞാൻ പറഞ്ഞത് ഫോട്ടോഷൂട്ടിന് വെക്കാം, അത്രേ ഉള്ളൂ. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു സിംഗിൾ ബെഡ്ഷീറ്റാണ്. എൻ്റെ അമ്മ കുറേ ദിവസമായി പറയണു, ഇടി ഒരു ബെഡ്ഷീറ്റ് മേടിക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് മേടിക്ക് എത്ര നാളായി പറയണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു നോക്കി അവരുടെ മേടിച്ച് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊരു സ്മൈലി ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ബെഡ്ഷീറ്റ്. സ്മൈലിയുടെ പകുതിയും നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. ബ്ലൂ ആൻഡ് യെല്ലോ ബെഡ്ഷീറ്റ്. ഇത് നല്ല കോട്ടൺ ആണ്, മെറ്റീരിയൽ ഇതേന്ന് കണ്ടോ നിങ്ങൾ. ഓക്കെ, ഇതാണ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല രസമുണ്ട്, അത്യാവശ്യം റേറ്റിംഗ് ഉള്ള ഒരു ബെഡ്ഷീറ്റ് ആണിത് കണ്ടോ. ഇത് സിംഗിൾ ആണ് കേട്ടോ, സിംഗിൾ. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉണ്ട് കണ്ടോ. സിംഗിൾ ആണെങ്കിൽ കൂടി ഇവിടെ നിന്ന് ഇങ്ങനെ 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 നിൽക്കുമ്പോൾ ഇത്രയും വീതിയുണ്ട് സിംഗിൾ ബെഡ്ഷീറ്റിന്. ഇതിൻ്റെ കൂടെ ഒരു പില്ലോ കവറും കൂടി ഉണ്ട്, സ്മൈലി പില്ലോ കവർ. ഇതിൻ്റെ തന്നെ കളർ ഡിഫറൻസ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കളർ ഓപ്ഷൻസ് ഉണ്ടോ, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ഓപ്ഷൻസും ഒക്കെ ധാരാളം ഉണ്ട്. നിങ്ങൾക്ക് ചുമപ്പോ പച്ചയോ മഞ്ഞോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ. അപ്പോൾ ഞാൻ നീലയും മഞ്ഞയും കണ്ടപ്പോൾ അപ്പം തന്നെ എടുത്തു. പിന്നെ സ്മൈലി എന്ന് നോർമലി മഞ്ഞയല്ലേ. ഇനി നമ്മൾ എന്താ അടുത്ത് കാണാൻ പറഞ്ഞു നോക്കട്ടെ, അതെന്തൊക്കെയോ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ആ വെയിറ്റ്, ഈ ഒരു സംഭവം കണ്ടോ. ഇതേ ഒരു എത്രയാണ്, 2, 4, 6 ആറെണ്ണത്തിന് 199 or 150 എന്തോ ആണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ മേടിച്ചതാണ്. പക്ഷേ ഒരു ആശനും കൊള്ളത്തില്ല, ഇതിന് റേറ്റിംഗ് കുറവായിരുന്നു. എന്നാലും ഞാൻ വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഇത് നോക്ക്, ഇത് കണ്ട ഈ ക്ലോത്തിൻ്റെ മെറ്റീരിയൽ തന്നെ ഒരു സുഖമില്ല. ഫോക്കസ് ഉണ്ടോ, മെറ്റീരിയൽ തന്നെ സുഖമില്ല. പിന്നെ ഇത് കണ്ടോ, ഭയങ്കര ഇങ്ങനെ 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 വരുന്നുണ്ട്. ഇതിൻ്റെ അറ്റമൊക്കെ കണ്ടോ, ഭയങ്കര മോശമാണ് ഉണ്ടോ. ഒരു രസമില്ലേ, വെറുതെ കാശ് കളഞ്ഞു. ഇത് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്ന് ഇങ്ങോട്ട് ഊർന്നു പോരും, തലേന്ന് ഊർന്നു പോരും ചെയ്യും. സൊ
സോ ഇതൊക്കെയാണ് കളേഴ്സ് വേണമെങ്കിൽ നമ്മുടെ പിള്ളേർക്കൊക്കെ വെറുതെ വാശി പിടിക്കുമ്പോൾ കളിക്കാനോ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും അത്രയേ ഉള്ളൂ ഭയങ്കര ക്വാളിറ്റി ഉള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ വേസ്റ്റ് ഓഫ് മണി ആയിപ്പോയി ഞാൻ വിചാരിച്ചു അടുത്ത വീട്ടിലൊരു വാവി ഉണ്ടാവും വാവയ്ക്ക് കൊടുക്കാം വാവയ്ക്ക് ചുമ്മാ വെറുതെ വീട്ടിലേക്ക് ഇരിക്കുമ്പോൾ വെച്ചുകൊണ്ട് കിടക്കാമല്ലോ അതാണ് ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചെയർ ബാക്കില്ലേ നമ്മുടെ സെറ്റിലേക്ക് ഇടുന്നത് അത് എനിക്കൊരു വൈറ്റ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ആക്ച്വലി പറഞ്ഞാൽ ഈ വീട് പെയിന്റ് ചെയ്യാനായിട്ട് ഓണറിനോട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വൈറ്റ് ചെയ്യാന്ന വിചാരിച്ചിരിക്കുന്നത് ഇതൊരു പിങ്ക് ആണ് ഒന്നാമത് ഇവിടെ ഭയങ്കര ലൈറ്റ് കുറവാണ് ഒട്ടും തന്നെ വീട്ടിലെ ലൈറ്റ് ഇല്ല പിന്നെ താഴെ മൊസൈക്ക് ആണ് അപ്പോൾ പിന്നെ പിങ്ക് കളറ് ഒരുപാട് ലൈറ്റ് അങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്നില്ല അപ്പൊ അതുകൊണ്ട് ആകെ ഫുൾ ഇരുട്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഭയങ്കര ഇരുട്ടായിരിക്കും അപ്പോൾ ഞാൻ വെച്ച് വൈറ്റ് ഒക്കെ അടിച്ചുകഴിയുമ്പോഴേക്കും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ് അത് താഴെ പോയി എടുക്കട്ടെ എന്തമ്മേ ഓക്കെ സോ പിന്നെ ഈ ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ യെല്ലോ ബാക്ക്ഗ്രൗണ്ട് അത് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ആക്കാൻ വേണ്ടി ഞാൻ തന്നെ പെയിൻറ് ചെയ്താണ് കേട്ടോ ഭയങ്കര പഴയ വീടാണിത് അപ്പോൾ ഇതേ ഇതാണ്ട ഇതാണ് കേട്ടോ നമ്മൾ നോർമലിയൊക്കെ കാണുന്ന ഒരു ചെയർ ബാക്കില്ലേ അത് തന്നെ ഇത് 6 എണ്ണം ഉണ്ട് നല്ലതാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഇത് നമ്മൾ കൊടുക്കുന്ന കാശിന് നല്ല കാശ് കുറവാണ് കൊടുക്കുന്ന കാശിന് വേർത്ത് മണിയാണ് കേട്ടോ ഇത് ഉണ്ടോ അതായത് ഇതൊരു ഫുൾ സെറ്റിൽ ഫുൾ സെറ്റിക്ക് ഉണ്ട് ഇത് അതായത് നമുക്ക് 3 എണ്ണത്തിന്റെ ഒരു ഇതും 6 എണ്ണം പിന്നെ 2 ചെയറിന് ഈ 2 ചെയറിന് ഇടാൻ വേണ്ട അത്രയുള്ള ഒരു സംഭവങ്ങളുണ്ട് ഇതെല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത് അതിന്റെ പേരാണ് കേട്ടോ ഇനി ഞാൻ എന്താ കാണിക്കാൻ പോണേ നോക്കട്ടെ ഓക്കെ ഇനി ഞാൻ ബെഡ്ഷീറ്റാണ് കേട്ടോ ബെഡ്ഷീറ്റിന്റെ മഹാമേളമാണ് ഇന്ന് ഇപ്പൊ നിങ്ങൾക്ക് ചൂടൂരൊക്കെ വന്നു തുടങ്ങി അല്ലേ നിങ്ങൾ ചൊറിച്ചിലൊക്കെ വന്നു തുടങ്ങിയ എനിക്കതെ ഭയങ്കര ജിമ്മിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ചൂടാണ് രക്ഷയില്ലാത്ത ചൂടാണ് പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പുൽക്കാട്ടോട്ട് എന്ന് പറയാൻ പറ്റില്ല കേട്ടാ ഇതൊരു മൊട്ടയില്ലേ മൊട്ട അതിന്റെ ഒരു പ്രിന്റാണിത് പക്ഷേ അടിപൊളി ബെഡ്ഷീറ്റ് കണ്ട നല്ല രസമുണ്ടല്ലേ കാണാൻ നല്ല റേറ്റിംഗ് ഉള്ള ഒരു ബെഡ്ഷീറ്റ് ആണിത് കണ്ടോ ഇത് ക്യൂൺ സൈസ് ആണ് കേട്ടോ ഓഫ് വൈറ്റില് ഇത് ഞാൻ ഇതിന്റെ വീതി സോറി എന്നോട് ക്ഷമിക്കണം ഇത് ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് അല്ല ഇത് സിംഗിൾ ബെഡ്ഷീറ്റ് ആണ് അപ്പൊ അതണ്ട ഇത് നല്ല രസമുണ്ട് കേട്ടോ നല്ല കോട്ടൺ ആണ് നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള എന്റെ നെയിൽ പോളിഷ് ഒക്കെ ഞാൻ കളഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ നഖമൊക്കെ പൊളിഞ്ഞിട്ടുണ്ട് റൈറ്റ് സൈഡില് അപ്പൊ കണ്ടോ ഇത് നല്ലൊരു ബെഡ്ഷീറ്റ് സിംഗിൾ ബെഡ്ഷീറ്റ് ആണെങ്കിലും അത്യാവശ്യം നീളവും പിന്നെ അത്യാവശ്യം വീതിയും നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ രസമുണ്ട് ഈ ബെഡ്ഷീറ്റ് കാണാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാലൊരു ഭംഗിയൊക്കെ ഉണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയൊക്കെ ഉണ്ട് അതെ ഇതിന് നല്ലൊരു വീതിയുള്ളൊരു പില്ലോ കവറ് പക്ഷേ ഈ പില്ലോ കവറിന് ഇവിടെ സിബ് ഉണ്ട് കേട്ടോ സിബൊക്കെ ഉണ്ട് പക്ഷേ ഇതിന് ഒറ്റ അടിപ്പേ ഉള്ളൂ അപ്പോൾ നമ്മൾ ഇതൊന്നും അടിക്കുന്നതായിരിക്കും നല്ലത് അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോരും അപ്പോൾ ഇതാണ് എനിക്കിത് ടോട്ടലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കാരണം ഇപ്പോൾ നമുക്ക് സമ്മർ അല്ലേ അപ്പോൾ അതുകൊണ്ട് കോട്ടൺ സാധനങ്ങളായിരിക്കും കുറച്ചും കൂടി നല്ലത് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വാഷ് ചെയ്തെന്ന് പറഞ്ഞില്ലേ ഒരു 3D ബെഡ്ഷീറ്റ് അതാട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് വാഷ് ചെയ്ത് ഞാൻ നോക്കിയതാണ് എങ്ങനെയുണ്ടെന്നുള്ളത് ഓക്കെ ഇതാ ഇതാണ് ബെഡ്ഷീറ്റ് കണ്ടോ നല്ല ബെഡ്ഷീറ്റ് ആണ് കേട്ടോ ഭയങ്കര കനം കുറവാണ് നമുക്ക് അലക്കാനും ഒക്കെ നല്ലതാണ് പക്ഷെ ഇത് ഭയങ്കര കോട്ടൺ ഒന്നുമല്ല ഇതിന്റെ മെറ്റീരിയൽ ഒരു മിക്സ് ആണ് ഇത് നമ്മുടെ കിഡോസിന്റെ ഹെയർ ഉണ്ട് ഇതിൽ മിക്സ് ആണ് പക്ഷെ എനിക്കിത് ഇട്ടിട്ടുണ്ടല്ലോ നല്ല രസം തോന്നി നമ്മുടെ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ശരിക്കും ആ ഒരു ഇപ്പൊ ക്യാമറയിൽ തന്നെ കാണുമ്പോൾ ചെറിയൊരു 3D എഫക്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഭയങ്കര ഒരു പ്ലസന്റ് കണ്ണൊക്കെ ആകെ ഇതെ ഭയങ്കര ഒരു പ്ലസന്റ് ഫീല് തരുന്ന ഒരു ബെഡ്ഷീറ്റ് ആണ് ഒട്ടും തന്നെ കാണുന്നില്ല നല്ല വീതിയും നല്ല നീളമുള്ള ഒരു ബെഡ്ഷീറ്റ് കേട്ടോ ഇത് വാഷിംഗ് മെഷീനിൽ അലക്കരുത് ചുമ്മാ കൈ കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് തുണി മുക്കി വെച്ചിട്ട് അലക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഭയങ്കര നല്ല എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്ഷീറ്റ് കേട്ടോ അതിന്റെ തന്നെ 2 പില്ലോ കവർ ഉണ്ട് പക്ഷെ പില്ലോ കവറിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒറ്റ അടിപ്പേ ഉള്ളൂ അപ്പൊ അതുകൊണ്ട് നമ്മൾ അടിക്കണം അപ്പൊ ഞാനിപ്പോ എന്തായാലും വീട്ടില് ജാനിന്റെ വീട്ടില് ഇതുണ്ട് തയ്യൽ മെഷീൻ ഉണ്ട് അപ്പൊ അവിടെ പോകുമ്പോൾ ഞാൻ അടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് ഈ ബെഡ്ഷീറ്റ്സ് എന്റെ പില്ലോ കവർ എല്ലാം ഓക്കെ അപ്പോൾ ഇതാണ് ഉണ്ടോ ഭയങ്കര ക്വാളിറ്റി എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ ഭയങ്കര ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കണ്ട ആ ഒരു കൊടുക്കുന്ന പ്രൈസിന് ഇത്രയും വീതിയും നീളമുള്ള ബെഡ്ഷീറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ് അല്ലേ അതുകൊണ്ട് എനിക്ക് അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഓക്കെ സെക്കൻഡ് ലാസ്റ്റ് ഐറ്റം ആണ് ഇതും ബെഡ്ഷീറ്റ് ആണ് കേട്ടോ
ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കാരണം ഇതുണ്ടോ നല്ല രസമുണ്ട് നമ്മൾ പടത്തിൽ കാണുന്ന പോലെ തന്നെ ഉണ്ട് ഓ കണ്ട മഞ്ഞ മഞ്ഞ ബെഡ്ഷീറ്റ് മഞ്ഞയുണ്ട് പച്ചയുണ്ട് നീലയുണ്ട് എല്ലാം ഉണ്ട് കണ്ട നല്ല രസമുണ്ട് ഇതൊരു കണ്ട മറ്റേ പ്രിന്റ് ബെഡ്ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഭയങ്കര എന്ന് പറഞ്ഞാൽ ഐ ലവ്ഡ് ഇറ്റ് കണ്ട ദേ ഒരു ചേട്ടനും ചേച്ചിയും കൂടി ഡാൻസ് കളിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു ബെഡ്ഷീറ്റ് കണ്ടോ നല്ല വീതിയുണ്ട് നല്ല നീളമുണ്ട് നല്ല വീതിയും നല്ല നീളവും നല്ല രസമുണ്ട് നല്ല റേറ്റിംഗ് ഉള്ള ബെഡ്ഷീറ്റാണ് ഒത്തിരി പേര് വാങ്ങിച്ചിട്ട് നല്ല റേറ്റിംഗ് കൊടുത്തിരിക്കുന്നതാണ് നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ് കോസ്റ്റ്ലി എന്ന് പറയാൻ പറ്റില്ല എനിക്ക് 500 താഴെയാണ് തോന്നുന്നില്ല ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇത് കണ്ടോ നല്ല രസമുണ്ട് കണ്ടോ ഭയങ്കര എന്താ പറയണത് നല്ല കോട്ടൺ നല്ല രസമുള്ള ബെഡ്ഷീറ്റ് ഇനി ഇതിൽ എന്താ ഇതിൻ്റെ ഒരു പില്ലോ കവർ ഇങ്ങനെയാണ് കേട്ടോ നല്ല ഭംഗിയില്ലേ കാണാൻ കുക്കു കുക്കു ഇപ്പൊ എല്ലാവരും ആ പാട്ടല്ലേ പാടുന്നത് എൻജോ എൻജോ എൻജാമി വേണ്ട നല്ല രസല്ലേ ഇതാണ് ബെഡ്ഷീറ്റ് എനിക്ക് അതിനകത്ത് ആല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈൻ ഏതാണെന്ന് അറിയാം കമ്പിളിപ്പൂച്ചി തങ്കച്ചി എന്ന് പറഞ്ഞ സീൻ ഒരു ലൈനിൽ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത് കേട്ടപ്പോഴാണ് എനിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടത് ഇനി ഞാൻ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഷൂസ് ചെരുപ്പൊക്കെ അടുക്കി വെക്കാനായിട്ട് ഞാനൊരു ഷൂ റാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ ഇപ്പം ഞാൻ എന്താ പൊട്ടിക്കാൻ പോവുകയാണ് അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്തിട്ട് ഇപ്പം നിങ്ങളെന്തായാലും കാണിക്കുന്നില്ല അത് ഞാൻ ചുമ്മാ ഒന്ന് തുറന്ന് കാണിച്ചു തരാം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഷൂസ് എല്ലാം എന്താ പറയണത് ക്ലീൻ ചെയ്ത് അടുക്കി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് നിങ്ങളെ കാണിച്ചു തരാം ഓക്കെ എനിക്കത് ശരിക്കും പറഞ്ഞാൽ കാണിക്കാൻ പേടിയാണ് വേറെ ഒന്നും കൊണ്ടല്ല നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യും എന്തിനാ ചേച്ചി ഇത്രയും ചെരുപ്പ് എന്നുള്ളത് ഓക്കെ അതൊക്കെ എന്തായാലും ആയിക്കോട്ടെ അത് ഞാൻ എന്തായാലും ഈ ഇപ്പോൾ ഇന്ന് ഫ്രൈഡേ അല്ലേ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ ഏതെങ്കിലും ഒരു ദിവസം തന്നെ ഇടാം കേട്ടോ ആ ഒരു വീഡിയോ അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക അതിൻ്റെ ക്വാളിറ്റിയും എങ്ങനെ ഉള്ളതെന്നൊക്കെ ഞാൻ പറയാം പക്ഷെ അതിന് ഞാൻ നോക്കുമ്പോൾ നല്ല റേറ്റിംഗ് ഉണ്ട് യു ഫ്ലിപ്കാർട്ടിൽ എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതുവരെയും പൊട്ടിച്ചിട്ടില്ല അത് വന്നിട്ട് ഇപ്പോൾ ഒരു 1 വീക്കിൻ്റെ അടുത്തായി അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടുവെക്കാം ഓക്കെ അപ്പം നിങ്ങളത് കണ്ടില്ലേ അപ്പം ഇത്രയാണ് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചത് എനിക്ക് പ്രോഫൈപ്പേ അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടതും ഒക്കെ ഞാൻ പറഞ്ഞു എനിക്ക് ഈ തവണ വാങ്ങിച്ചത് എല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇഷ്ടപ്പെടാതിരുന്നത് എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല ഗ്ലാസ്സാണ് അതുപോലെ നമുക്ക് അത്രയും പ്രതീക്ഷിച്ചാൽ മതി കാരണം അത്രയില്ലല്ലോ രൂപ ഓക്കെ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് പിന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് ഞാൻ മിക്കവാറും നെക്സ്റ്റ് ഫ്രൈഡേ എങ്ങാനും ആയിരിക്കും കേട്ടോ ഞാൻ ഇടുന്നത് അല്ലെങ്കിൽ നെക്സ്റ്റ് മൺഡേ ആയിരിക്കും എപ്പോഴെങ്കിലും അപ്പോൾ എന്തായാലും 3 മണിക്ക് ഒന്നില്ലെങ്കിൽ മൺഡേ അല്ലെങ്കിൽ വെനസ്ഡേ അല്ലെങ്കിൽ ഫ്രൈഡേ ഏതെങ്കിലും ഒരു ദിവസം ഒരു 3 അല്ലെങ്കിൽ 3.5 ആ സമയത്തിനിടയ്ക്ക് ഞാൻ എന്തായാലും ആ ഒരു ഷൂ റാക്കിൻ്റെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് ഓക്കെ അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാം അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ എന്താണ് എല്ലാവരും ചെയ്യേണ്ടത് സ്റ്റേ ഹെൽത്തി ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ് ബൈ